ഏവർക്കും മെട്രോ പോസ്റ്റിലേക്ക് സ്വാഗതം. ദിവസങ്ങൾക്ക് മുമ്പ് അറബിക്കടലിൽ രൂപം കൊണ്ട ന്യൂനമർദ്ദത്തെ തുടർന്ന് സംസ്ഥാനത്ത് തകർത്താടിയ പേമാരി കനത്ത നാശം വിതച്ചിരുന്നു. മഴയ്ക്ക് ശമനമായെങ്കിലും കാലവർഷം സംസ്ഥാനത്ത് നിന്നും പൂർണ്ണമായി പിൻവാങ്ങിയിട്ടില്ലെന്നാണ് കാലാവസ്ഥാ നിരീക്ഷകർ സൂചിപ്പിക്കുന്നത്. തുലാവർഷത്തിന് മുന്നോടിയായുള്ള മഴ ബുധനാഴ്ച എത്തുമെന്നാണ് അവർ വ്യക്തമാക്കുന്നത്. വരുന്ന ഒക്ടോബർ 23 വരെ തുലാവർഷം സംസ്ഥാനത്ത് തുടരും. കേരളത്തിന്റെ ചില ഭാഗങ്ങളിൽ ശക്തമായ മഴയുണ്ടായേക്കുമെന്നും കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഈ മാസം അവസാനത്തോടെ കാലവർഷം തുലാവർഷത്തിന് വഴിമാറും. ഇത്തവണ തുലാവർഷം കേരളത്തിൽ സാധാരണയിൽ കൂടുതലായിരിക്കുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. സംസ്ഥാനത്ത് 20 മുതൽ തുടർന്നുള്ള 34 ദിവസങ്ങളിൽ വ്യാപക മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. കിഴക്കൻ കാറ്റിന്റെ സ്വാധീനം കേരളം ഉൾപ്പെടെയുള്ള തെക്കൻ സംസ്ഥാനങ്ങളിൽ സജീവമാകുന്നതിനാലാണ് മഴ കനക്കുന്നതെന്നും അവർ വ്യക്തമാക്കുന്നു. ഇതിനിടെ ചുഴലിക്കാറ്റ് സീസണും കേരളത്തിലുണ്ടാകുമെന്നാണ് മുന്നറിയിപ്പ്. ഒക്ടോബർ മുതൽ ഡിസംബർ വരെയുള്ള കാലം ചുഴലിക്കാറ്റ് സീസൺ കൂടിയായതിനാൽ ഇത്തവണ കൂടുതൽ ന്യൂനമർദ്ദവും ചുഴലിക്കാറ്റും ഉണ്ടായേക്കുമെന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ വിലയിരുത്തൽ. കിഴക്കൻ കാറ്റ് 20-ന് എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അറബിക്കടലിൽ രൂപം കൊണ്ട ന്യൂനമർദ്ദം ശക്തി കുറഞ്ഞിട്ടുണ്ട്. ഇത് കർണാടകത്തിന്റെ തെക്ക് മുതൽ തമിഴ്നാടിന്റെ തെക്ക് വരെ നീളുന്ന ന്യൂനമർദ്ദ പാത്തിയായി മാറിയിട്ടുണ്ടെന്നും കാലാവസ്ഥാ വിദഗ്ധർ വ്യക്തമാക്കുന്നു. തുലാവർഷം തുടങ്ങുന്നതിന് മുമ്പേ തന്നെ സംസ്ഥാനത്ത് തുലാവർഷ കാലയളവിൽ ലഭിക്കേണ്ട ആകെ മഴയുടെ 84% ഇതുവരെ പെയ്തതായി കാലാവസ്ഥാ നിരീക്ഷണ വകുപ്പ് അറിയിച്ചു. ഒക്ടോബർ 1 മുതൽ 17 വരെ സംസ്ഥാനത്ത് 138% അധിക മഴ രേഖപ്പെടുത്തി. ഒക്ടോബർ 17 വരെ ലഭിച്ചത് 412.2 മില്ലിമീറ്റർ മഴയാണ്. കാസർഗോഡ് ജില്ലയിൽ 344 മില്ലിമീറ്റർ ലഭിക്കേണ്ടിടത്ത് ഇതുവരെ 406 മില്ലിമീറ്റർ മഴ ലഭിച്ചു. കണ്ണൂരിൽ 376 മില്ലിമീറ്റർ ലഭിക്കേണ്ട സ്ഥാനത്ത് 441 മില്ലിമീറ്ററും കോഴിക്കോട് 450 ലഭിക്കേണ്ട സ്ഥാനത്ത് 515 മില്ലിമീറ്റർ മഴയും ഇതിനകം പെയ്തു. അതുപോലെ പത്തനംതിട്ട ജില്ലയിൽ സീസണിൽ ലഭിക്കേണ്ട മഴയുടെ 97%, പാലക്കാട് 90%, മലപ്പുറം 86% ലഭിച്ചു. തുലാവർഷകാലമായ ഒക്ടോബർ 1 മുതൽ ഡിസംബർ 31 വരെയുള്ള 3 മാസം കൊണ്ട് പെയ്യേണ്ട മഴയുടെ പകുതിയിലധികമാണ് സംസ്ഥാനത്ത് ഇതിനോടകം പെയ്തു കഴിഞ്ഞതെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. തുലാവർഷകാലത്ത് 492 മില്ലിമീറ്ററാണ് ശരാശരി ലഭിക്കേണ്ട മഴ. അറബിക്കടലിലും ബംഗാൾ ഉൾക്കടലിലും ഒരേ സമയം ന്യൂനമർദ്ദം ഉണ്ടായതിനെ തുടർന്നുള്ള തീവ്ര മഴയാണ് കേരളത്തിൽ കനത്ത നാശം വിതയ്ക്കാൻ കാരണമായതെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് വ്യക്തമാക്കുന്നത്. വാർത്തകൾ വിശകലനങ്ങൾ പ്രത്യേക പരിപാടിയിൽ ലഭിക്കായി മെട്രോ പോസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്യുക.